നമസ്കാരം. ഈ സിനിമയ്ക്ക് വേണ്ടി പ്രദീപ് ചെലവാക്കിയതിനേക്കാൾ കൂടുതൽ കാശ് ചില കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല കയ്യടിയാണ് പ്രദീപ്. ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചു. പല ആൾക്കാരുടെ പേര് പറഞ്ഞ് പത്രയും കയ്യടിയുണ്ടായി. നല്ല കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വരും പടത്തിൽ നിന്ന്. ഇപ്പോൾ ഈ ഗോകുലം എന്ന് പറയുന്ന സ്ഥലം എം മോഹൻ്റെ ആദ്യത്തെ സിനിമയായ കഥ പറയുമ്പോൾ 100-ാം ദിവസം ആഘോഷിച്ച സ്ഥലമാണ്. എന്നെ ഇതുവരെ ആരും ഓഡിയോ ലോഞ്ചിന് വിളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. സത്യനദിക്കാടിൻ്റെ സിനിമകൾക്ക് വേണ്ടിയിട്ടൊക്കെ കുറെ തിരക്കഥ കേഴുതിട്ടുണ്ട്. അദ്ദേഹം വിളിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ ഓഡിയോ ലോഞ്ചിൻ്റെ ആഘോഷത്തേക്കാൾ ഉപരി കഥ പറയുമ്പോൾ എന്ന സിനിമ പോലെ 100-ാം ദിവസം ആഘോഷിക്കുന്ന ഒരു ചടങ്ങ് ഇതേ ഗോകുലത്തിൽ ഉണ്ടാവട്ടെ എന്നാണ്. ഞാൻ ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത് എറണാകുളത്താണ്. മണിമുഴക്കം, അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നു. 2-ാമത്തെ സിനിമ അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ്, സംഘഗാനം. അതിലെ പ്രധാന വേഷം ഞാൻ അഭിനയിച്ചത്. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പാൻസും ഷർട്ടും ഇട്ട് കളിച്ചത്. അപ്പോൾ ഇത് ഈ ഓഡിയോ ലോഞ്ച് എന്ന് പറഞ്ഞാൽ മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ടതാണ്. മ്യൂസിക്കായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. എൻ്റെ നാട്ടിലെ ജവാൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന സ്ഥലത്തെ പ്രധാന മ്യൂസിക്കുകാരൻ ഞാനാണ്. അവിടെ ഒരു ഹാർമോണിയവും തബലയുണ്ടായിരുന്നു. ആളില്ലാത്ത നേരത്ത് ഹാർമോണിയം വായിച്ചിരുന്നത് ഞാനാണ്, തബല. ഈയിടെ വിനീത് ഷാൻ റഹ്മാൻ്റെ അടുത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഫോണിൽ എനിക്ക് പാടാനൊരു ചാൻസ് തരൂ എന്ന് ഞാൻ ചോദിച്ചു വിനീതിനോട്. ഷാനോടൊന്നും പറയണം. വിനീത് ഷാനോട് പറയുന്നതും ഷാൻ ഒരു പരിഹാസിച്ചിരിക്കുന്നതും ഞാൻ കേട്ടു. അന്ന് മുതൽ എനിക്ക് ചെറിയൊരു വാശിയായി. പക്ഷെ ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ പാടാന്ന് പറഞ്ഞ സിനിമയിലേക്കല്ല, ഷാൻ റഹ്മാൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാനൊന്ന് പാടാം. അത് ഞാനോട് പറഞ്ഞാണ്, അന്ന് ഇപ്പം തന്നെ പറഞ്ഞാണ്. അത്ര ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ എൻ്റെ ഉള്ളിലെ സംഗീതം ഞാൻ കുറച്ച് വൈരാഗ്യ ബുദ്ധിയോട് ചിന്തിച്ചു. അങ്ങനെ ഞാനൊരു മ്യൂസിക് ആൽബം തയ്യാറാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ പറയാൻ പാടുമ്പോൾ എനിക്കറിയില്ല. അതിന് 10-15 പാട്ടുകളുണ്ടാവും. അതില് സത്യനന്ദിക്കാട് എഴുത്തരാന്ന് പറഞ്ഞിട്ട് പാട്ട്, പുള്ളി കുറച്ചു കാലമായിട്ട് പുള്ളിയുടെ പേന തുരുമ്പെടുത്തിരിക്കുകയാണ്. അതൊന്ന് പുനരു ജീവിപ്പിക്കണം. അതിൻ്റെ മ്യൂസിക്കെല്ലാം ഞാൻ തന്നെയാണ് പാടുന്നത്, ഞാൻ തന്നെയാണ് കേൾക്കുന്നതും. ഞാൻ തന്നെ ആർക്കെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവിധ ആശംസകളും പ്രദീപിനും നോബിളിനും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.